ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമ മാതാജി. മനോഭീഷ്ടം സ്ഥാപിതമേന ഭക്തരെ സ്വയം രൂപകഥാം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ഗാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധു ദേവച പത്താനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്താരാധാസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ശിഷ്യാന്മാരുടെ എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുദ്ധമുഖാദമൃതദ്രവ സംയുതം വിപദ ഭാഗവതം രസമാലയം മുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. ദുഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ മതേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാഗന മന്നിഷ്ടാരകമദ്ഭാഗ്യമദാനന്ദാനമോസ്തേ. തന്ത്ര ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം സ്കന്ധം അധ്യായം 17 കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും ശ്ലോകം 12. നമോ ഭഗവതി വാസുദേവായ. പാദാംസീം സൗരഭേയ ചതുഷ്പദാ ആഭൂപം സ്വാദൃശാ രാശ്രേ രാജ്ഞാം കൃഷ്ണാനുവർത്തിനാം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവൃശ്ചത്തവ പാദാംസീം സൗരഭേയ ചതുഷ്പദാ രാഷ്ട്രീരാജ്ഞാം കൃഷ്ണാനുവർത്തിനാം. ഹരേ കൃഷ്ണ. ആരാണവൻ? ആവൃശ്ച ഛേദിച്ചത് തവ അങ്ങയുടെ പാദങ്ങൾ തീ 3 സൗരഭേയാലയോ സുരഭി പുത്ര ചതുർപദ അങ്ങ് 4 കാലുള്ളവനാണ്. ഒരിക്കലും അയക്കുകയില്ല. ഉവൻ അപ്രകാരം സംഭവിച്ചു. ദ്വാദൃശാഹ അങ്ങേക്ക് സംഭവിച്ചതുപോലെ രാഷ്ട്രീയ രാജ്യത്ത് രാജ്ഞാം രാജാക്കന്മാരുടെ കൃഷ്ണാനുവർത്തിനാം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മ സംഹിതകളെ അനുസരിക്കുന്നവർ പിന്തുടരുന്നവർ വർത്തനം ഇസി ഭക്തി വേദാന്ത സംശയപ്രഭുവാക്കിച്ചേ. അദ്ദേഹം പരീക്ഷിത് മഹാരാജ വൃഷഭത്തെ അഭിസംബോധന ചെയ്യുകയും ആവർത്തിച്ച് ഇപ്രകാരം ആരായുകയും ചെയ്തു. അല്ലയോ സുരഭി പുത്ര, അങ്ങയുടെ 3 പാദങ്ങളും ഈ വിധം നിഷ്കരണം ഛേദിച്ചു കളഞ്ഞത് ആരാണ്? പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മസംഹിതകൾ അനുസരിച്ച് ഭരണം നടത്തുന്ന രാജാക്കന്മാരുടെ രാജ്യത്ത് ആരും തന്നെ അങ്ങയോളം സംതൃപ്തനല്ല. അപ്പൊ നമ്മള് കണ്ടു, പരീക്ഷിത് മഹാരാജാവ് ഋഷഭത്തിനോട് സംസാരിക്കുകയായിരുന്നു അല്ലെ.
താങ്കളെ ഇതുപോലെ വേദനിപ്പിക്കുന്നു. അതായത് ആരും ഇല്ലാത്ത ഒരു വിജന സ്ഥലത്ത് വെച്ച് ഒരു രാജാവിനെ പോലെ കപട വേഷം ധരിച്ചിട്ടുള്ള ഒരു ശൂദ്രനാൽ പ്രഹരിക്കപ്പെടുകയാണ് ഒരു ഋഷഭവും അതുപോലെ പശുവും. അല്ലെ, നിങ്ങളെ ഞാൻ സംരക്ഷിക്കും, അതുപോലെ ഈ കലിപുരുഷനായിട്ട് ഈ രാജാവായിട്ട് വന്നിട്ടുള്ള കപട വേഷധാരിയായിട്ടുള്ള ഈ ശൂദ്രനെ ഞാൻ വധശിക്ഷ കൊടുക്കും എന്ന് പറയാണ്. പിന്നീട് ചോദിക്കുകയാണ്, ഋഷഭത്തിന് എത്ര കാലവും ഒറ്റ കാലിലാണ് അത് നിൽക്കുന്നത് അല്ലെ, അതിന് ശരിക്കും 4 കാലുണ്ട്. അപ്പൊ ബാക്കി 3 കാലം ആരാണ് ഛേദിച്ചത് എന്നാണ് ചോദിക്കുന്നത്. 3 പാദങ്ങളും ഈ വിധം നിഷ്കരണം ഛേദിച്ചു കളഞ്ഞത് ആരാണ്? പരമ തിരിയോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മ സംഹിതകൾ അനുസരിച്ച് ഭരണം നടത്തുന്ന രാജാക്കന്മാരുടെ രാജ്യത്ത് ആരും തന്നെ അങ്ങയോളം അസംതൃപ്തനല്ല. അപ്പോ ഭഗവാന്റെ നിയമസംഹിത ധർമ്മ സംഹിതയ്ക്ക് അനുസരിച്ച് രാജ്യം ഭരിക്കുന്നിടത്ത് ഒരിക്കലും ഇതുപോലൊരു പ്രവൃത്തി ആരും തന്നെ ചെയ്യില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ രാജ്യത്ത് പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ധർമ്മ അനുസരിച്ചുകൊണ്ട് രാജ്യം ഭരിക്കുന്ന ഒരു വ്യക്തിയാണ്, രാജാവാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഈ രാജ്യത്ത് ഭഗവാനോളം, അതായത് താങ്കളോളം വിഷമിക്കുന്ന ബുദ്ധിമുട്ടുന്ന ആരും ഉണ്ടാവില്ല, അസംതൃപ്തനായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അവർക്കും ഇസി ഭക്തി വേദാന്ത സംശയത്തിൽ എല്ലാ രാജ്യത്തിലെയും രാജാക്കന്മാർ അഥവാ ഭരണാധിപന്മാർ നിശ്ചയമായും ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മ സംഹിതകളെ കുറിച്ച് സാമാന്യേന ശ്രീമദ് ഭാഗവതത്തെയും ഭഗവത്ഗീതയെയും കുറിച്ച് അറിഞ്ഞിരിക്കണം. മാത്രവുമല്ല, ഭൗതിക അവസ്ഥയുടെ സർവ്വവിധ ക്ലേശങ്ങളും ഇല്ലാതാക്കുക എന്ന മാനവ ജീവിത ദൗത്യം പൂർത്തീകരിക്കാനായി അതനുസരിച്ച് ശ്രീകൃഷ്ണ ധർമ്മ സംഹിത അനുസരിച്ച് നിശ്ചയമായും പ്രവർത്തിക്കുകയും വേണം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മ സംഹിതകളെ കുറിച്ച് പൂർണ്ണ ബോധ്യവാനായ ഒരുവന് ഈ ആത്യന്തികമായ ലക്ഷ്യത്തെ ഒട്ടും പ്രയാസം കൂടാതെ സ്വായത്തമാക്കാൻ കഴിയുന്നു. ഭഗവത്ഗീതയിൽ സാരസംഗ്രഹ രൂപത്തിൽ പരമപുരുഷന്റെ ധർമ്മ സംഹിതകളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവത് ധർമ്മ സംഹിതകളെ സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോ ഇവിടെ ശിലപ്രഭാതൻ എന്താണ് പറയുന്നത്? ഒരു രാജ്യത്തിലെ രാജാക്കന്മാര്, ഭരണാധിപന്മാര് മുഴുവൻ, അതായത് ഏതൊരു രാജാവാകട്ടെ, ഭരണാധിപനാകട്ടെ, ആ വ്യക്തി ഭഗവത്ഗീതയും ഭാഗവതവും ശരിയായി മനസ്സിലാക്കിയിരിക്കണം, പഠിച്ചിരിക്കണം. എന്നിട്ട് മാത്രമേ അയാൾക്ക് രാജ്യം ഭരിക്കാനുള്ള യോഗ്യതയുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ്, ഈ ഭാഗവതവും ഭഗവത്ഗീതയും പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഈ സമൂഹത്തിന് എവിടെയും ഒരാൾക്കും ഒരു ക്ലേശങ്ങളും ഇല്ലാത്ത രീതിയിൽ രാജ്യം ഭരിക്കാൻ സാധിക്കും. ഈ കാര്യം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് 4ാമത്തെ അധ്യായത്തിൽ ഇല്ലേ, ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയൂവിതുഹു. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അതായത് രാജർഷിമാരൊക്കെ മനസ്സിലാക്കി പഠിച്ചിട്ടാണ് അവർ രാജ്യം ഭരിച്ചിരുന്നത് പണ്ട് കാലത്ത്. ഇന്നത്തെ കാലത്താണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു ഹിന്ദുമത ശാസ്ത്രമാണെന്ന് പറഞ്ഞ് എന്താണ് മതേതര രാജ്യമായി തന്നിഷ്ടം പോലെ അവരവരുണ്ടാക്കുന്ന നിയമം വെച്ചുകൊണ്ട് ഭരിക്കുന്നത് ഇന്നത്തെ കാലത്താണ്. പക്ഷെ പണ്ട് കാലത്ത് അങ്ങനെയല്ല അല്ലെ, ഇത് പരമ്പരയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭഗവത്ഗീത ജ്ഞാനവും ഭാഗവത ജ്ഞാനവും ഒക്കെ പരമ്പരയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഭാഗവതത്തിൽ തന്നെ 1ാമത്തെ സ്കന്ധത്തിൽ 1ാമത്തെ അധ്യായത്തിൽ 2ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഈ ഒരു ഭാഗവത ശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 3 വിധ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പഠിച്ചിട്ടില്ലേ? ഓർമ്മയുണ്ടോ? സദാ വേദ്യം വാസ്തവമത്ര ഉന്മൂലനം. അപ്പൊ ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ ഈ 3 താപങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജാവ് രാജ്യം ഭരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവും. ഒരിക്കലും ഋഷഭത്തിന് സംഭവിച്ചതുപോലെ കാലുകൾ ഇല്ലാതെ ആവില്ല. അത് ഇതിൽ പറയുന്നു, ഭഗവത്ഗീത ഭഗവാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, അതിനെ എലാബറേറ്റ് ചെയ്തിട്ടുണ്ട് ഇത് ഭാഗവതം. ഭഗവാന്റെ ധർമ്മസംഹിതകളെ കുറിച്ച് എലാബറേറ്റ് ചെയ്തിട്ടുണ്ട് ശ്രീമദ് ഭാഗവതം. എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നു ഭഗവത്ഗീതയിൽ, എലാബറേറ്റ് ചെയ്തു തരുന്നു ഭാഗവതം. ശ്രീകൃഷ്ണ ധർമ്മ സംഹിതകളെ അനുസരിക്കുന്ന അഥവാ ശ്രീകൃഷ്ണ ധർമ്മ സംഹിതകൾക്ക് വിധേയമായ രാജ്യത്ത് ആരും തന്നെ അസന്തുഷ്ടരല്ല. അവണ്ണമുള്ള ധർമ്മ സംഹിതകൾക്ക് വിധേയമല്ലാത്ത രാജ്യത്ത് അഥവാ അത്തരം ധർമ്മ സംഹിതകൾ അനുസരിക്കാത്ത രാജ്യത്ത് ആദ്യ ദുഷ്ടകരമായി ധർമ്മത്തിന്റെ പ്രതിരൂപമായ കാളയുടെ 3 കാലുകളും ഛേദിക്കപ്പെടുകയും അതിനെ തുടർന്ന് എല്ലാവിധ ദുരിതങ്ങളും ആഗതമാവുകയും ചെയ്യുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം സന്നിഹിതനായിരുന്നപ്പോൾ ശ്രീകൃഷ്ണ ധർമ്മ സംഹിതകൾ, ഭഗവത് ധർമ്മ സംഹിതകൾ ചോദ്യം ചെയ്യപ്പെടാതെ അനുവർത്തിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഭഗവാന്റെ ധർമ്മ സംഹിതയെ നിഷേധിച്ചു കഴിയുമ്പോൾ ആദ്യം തന്നെ സംഭവിക്കുന്നത് ധർമ്മത്തിന്റെ 3 കാലുകളും ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത് അല്ലെ. അങ്ങനെ ആ ധർമ്മം നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ പല പല
ദുഃഖങ്ങളും പല പല പ്രശ്നങ്ങളും നമ്മൾക്ക് അനുഭവിക്കുന്നു. നമ്മൾ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ കാര്യങ്ങളുടെ പ്രധാന സൂത്രധാരത്വം വഹിക്കുന്ന അഥവാ കാര്യവശാൽ ഭരണത്തലവന്മാരായി തീർന്ന വ്യക്തികൾക്ക് അജ്ഞാനത്താൽ അന്ധരായവർക്ക് മാർഗനിർദ്ദേശം നൽകാനായി ശ്രീമദ് ഭാഗവത താളുകളിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഇപ്പോ നമ്മള് ആദ്യത്തെ അധ്യായങ്ങളിൽ കണ്ടതാണ് ഋഷിമാരുടെ ചോദ്യങ്ങള്. അതിൽ നമ്മള് ശൗനകാദി മഹർഷിമാര് ചോദിക്കുന്നുണ്ട് സൂത ഗോസ്വാമിയോട്, ഭഗവാൻ ഈ ധാമത്തിൽ നിന്ന് ഇവിടെ നിന്ന് പോയി സ്വധാമത്തിലേക്ക് തിരിച്ചു പോയതിനു ശേഷം ആ പോകുമ്പോ ആരൊക്കെ കൂടെ പോയിട്ടുണ്ട്? ധർമ്മവും ജ്ഞാനവും കൂടെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അതൊന്നും ഇല്ലാത്തത് അല്ലെ? ധർമ്മവും ഇല്ല, ജ്ഞാനവും ഇല്ല. കാരണം ഭഗവാന്റെ കൂടെ ഈ ധർമ്മവും ജ്ഞാനവും പോയിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയപ്പോ ധർമ്മവും ജ്ഞാനവും ഭഗവാനെ അനുഗമിച്ചപ്പോ ഇവിടെ എങ്ങനെയാണ് ധർമ്മവും ജ്ഞാനവും നിലനിൽക്കുക? അത് ശ്രീമദ് ഭാഗവത പാരായണത്തിലൂടെ മാത്രമാണെന്ന് പറഞ്ഞു തരുന്നുണ്ട് മൂന്നാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ ശ്ലോകത്തില്. അപ്പോ ഈ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് എന്തുണ്ടാവും? ധർമ്മം ഉണ്ടാവും അല്ലെ? അവർക്കൊക്കെ ഈ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ആ ധർമ്മം കൃത്യമായിട്ട് പാലിക്കാൻ സാധിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ ആഖ്യാഹി വൃഷഭദ്രം സാധൂനാമകൃതാഗസാം ആത്മവൈരൂപ്യ കർത്താരം പാർത്ഥാനാം കീർത്തിദൂഷണം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ ആഖ്യാഹി വൃഷഭദ്രം സാധൂനാമകൃതാഗസാം വൃഷഭദ്രം കർത്താരം പാർത്ഥാനാം കീർത്തിദൂഷണം. ആഖ്യാഹി എന്നെ അറിയാൻ അനുവദിച്ചാലും വൃഷ അലയോ ഋഷഭമേ, ഭദ്രം മംഗളം അങ്ങേക്ക് സാധൂന സത്യസന്ധരുടെ അകൃത ആകസാം നിരപരാധികളായവരുടെ ആത്മവൈരൂപ്യം കർത്താരം പ്രവർത്തിച്ചവൻ പാർത്ഥാനാം പിതാപുത്രന്മാരുടെ കീർത്തിദൂഷണം കീർത്തിക്ക് അപമാനം വരുത്തിയവൻ. വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സാലിഷ്ഠിച്ചു. അല്ലയോ ഋഷഭമേ, അങ്ങ് നിരപരാധിയും തികഞ്ഞ സത്യസന്ധനുമാകുന്നു. ആകയാൽ ഞാൻ അങ്ങേക്ക് സർവമംഗളവും നേരുന്നു. വൃഥാതനയന്മാരുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയ ഈ അരുതാത്ത പ്രവൃത്തികൾ ചെയ്തത് ആരാണെന്ന് ദയവായി എന്നോട് പറഞ്ഞാലും. അപ്പൊ പാണ്ഡവരുടെ ഭരണകാലത്ത് ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല അല്ലെ? പാണ്ഡവര് തിരിച്ചു പോയിട്ട് അത്രയും കാലമേ ആയിട്ടുള്ളൂ. പരീക്ഷിത് മഹാരാജാവിന് രാജ്യഭരണം ഏൽപ്പിച്ചിട്ടാണ് ദുഷ്യൻ ഇവിടുന്ന് പോയത്. അപ്പൊ അവരുടെ പേരിനെ കളങ്കം ചാർത്തുന്നതാണ് ഋഷഭത്തിന്റെ ഈ കാലുകൾ ഛേദിക്കപ്പെട്ടിരിക്കുന്നത്. അത് ആരാണ് ചെയ്തതെന്ന് പറയൂ എന്നാണ് ഋഷഭത്തിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. ശ്രീരാമചന്ദ്ര മഹാരാജാവിന്റെ കാലടികളെ പിന്തുടർന്ന രാജാക്കന്മാരുടെ രാജ്യഭരണ പ്രശസ്തി പാണ്ഡവരുടെയും അവരുടെ അനന്തരഗാമികളുടെയും കീർത്തി പോലെ തന്നെ ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല. എന്തെന്നാൽ അവരുടെ രാജ്യത്ത് നിരപരാധികളും നിഷ്കളങ്കരുമായ ജീവാത്മാക്കൾ ഒരിക്കലും ക്ലേശിക്കുകയില്ല. മാനവ സമുദായത്തിന്റെ നന്മയ്ക്കായി പശുവിന്റെയും കാളയുടെയും ചാണകവും ഗോമൂത്രം പോലും ഉപയോഗിക്കുന്നതിനാൽ ഗോക്കളും ഋഷഭങ്ങളും അത്യന്തം പരിശുദ്ധരായ മൃഗങ്ങളാകുന്നു. മഹാരാജാവ് പരീക്ഷിത്തിനെ പോലുള്ള വൃദ്ധതനയന്മാരുടെ അനന്തരഗാമികൾ അവരുടെ സൽപ്പേരിന് കളങ്കം വരുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നത്തെ നേതാക്കൾ ഇത്തരം പരിശുദ്ധ മൃഗങ്ങളെ വധിക്കുന്നതിന് പോലും തീരെ ഭയപ്പെടുന്നില്ല. അക്കാലത്തെ ധർമ്മശീലരായ രാജാക്കന്മാരുടെ രാജ്യഭരണവും ധർമ്മസംഹിതകളെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത പരിഷ്കൃത രാജ്യം ഭരിക്കുന്ന നിരുത്തരവാദികളായ ഇന്നത്തെ ഭരണത്തലവന്മാരുടെ രാജ്യഭരണവും തമ്മിലുള്ള അന്തരം ഇതിൽ നിന്നും വ്യക്തമാകുന്നു. ഇപ്പൊ ഇവിടെ ശ്രീ എടുത്തു കാണിക്കുകയാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്രനാൽ ഭരിക്കപ്പെട്ടിട്ടുണ്ട്, അതുപോലെ യുധിഷ്ഠിരനാൽ ഭരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെ? ഇവരൊക്കെ നിലനിർത്തി പോകുന്നതാണ് എന്ത്? ഈ കാളയെയും പശുക്കളെയും ഒക്കെ സംരക്ഷിച്ച് അവരെയൊക്കെ പവിത്രമാക്കുന്ന മൃഗങ്ങൾ എന്നാണ് പറയുന്നത് അല്ലെ? നമ്മളൊരു അശുദ്ധി വരുന്ന സ്ഥലത്ത് നമ്മൾ ഗോമൂത്രവും ചാണകവും ഒക്കെ വെച്ചാണ് ശുദ്ധി ചെയ്യുന്നത്. അപ്പൊ അത്രയും പവിത്രമാക്കപ്പെട്ടിട്ടുള്ള മൃഗങ്ങളാണ് പറയുന്ന കാളയും പശുവും ഒക്കെ. അപ്പൊ ആ ഒരു അതായത് ശ്രീരാമചന്ദ്രന്റെയും യുധിഷ്ഠിരന്റെയും ഒരു പരമ്പരയാണ് നമ്മുടെ ഈ ഭാരതം അല്ലെ? ആ ഒരു രാജാക്കന്മാര് ഭരിച്ചു പോയിട്ടുള്ളതാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് അവരുടെ കീർത്തിയെ കുറിച്ചൊന്നും ആരും ബോധേഡല്ല. പക്ഷെ പരീക്ഷിത് മഹാരാജാവ് അത് നല്ല ബോധേഡായിരുന്നു. ഇതൊക്കെ കളങ്കം സംഭവിക്കരുത്, എന്റെ ഭരണം കൊണ്ട് എന്റെ പൂർവികന്മാർക്ക് കളങ്കം സംഭവിക്കാൻ പാടില്ല എന്ന് വളരെ എന്താ പറയാ നിഷ്കർഷയുള്ള ആളായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. അതേസമയം
ഇതേ ഭാരതത്തില് ഇതേ രാജാക്കന്മാരുടെ പിന്തുടർച്ച അവകാശികളായിട്ട് ഇന്ന് ഭരണകർത്താക്കളായിട്ടിരിക്കുന്നവരെ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊക്കെ കളങ്കം സംഭവിക്കും എന്നുള്ളൊരു ഭയം തീരെയില്ല എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. അതുകൊണ്ടാണ് ശ്രീരാമചന്ദ്രന്റെ കാര്യം തൊട്ട് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ഭരണത്തലവന്മാരുടെ രാജ്യഭരണവും തമ്മിലുള്ള അന്തരം ഇതിൽ നിന്നും വ്യക്തമാകുന്നു. ഇപ്പോ നമുക്ക് മനസ്സിലാക്കി തരാണ് പഴയ കാലത്തെ രാജാക്കന്മാരുടെയും ഇന്ന് നമ്മള് എന്താ പറയാ ഇലക്ഷനിലൂടെയൊക്കെ നമ്മളെ ഭരിക്കാൻ നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ള ഭരണകർത്താക്കളുടെയും ആ ഒരു വ്യത്യാസം ഇവിടെ പറഞ്ഞുതരാണ്. നമോ ഭഗവതേ വാസുദേവായ ജനേനാഗസ്യ ഖം യുഞ്ജൻ സർവദോസ്യ ച മദ്ഭയം സാധൂനാം ഭദ്രമേവ സ്യാത് അസാധൂതമനേ കൃതേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ ജനേനാഗസ്യ ഖം യുഞ്ജൻ സർവദോസ്യ ച മദ്ഭയം സാധൂനാം ഭദ്രമേവ സ്യാത് അസാധൂതമനേ കൃതേ. ഭദ്രമേവ ഹരേ കൃഷ്ണ. ജനെ ജീവാത്മാക്കൾക്ക് അനാഗസി നിരപരാധികളായവർ അഖ ക്ലേശങ്ങൾ ഇഞ്ചൽ പ്രയോഗിക്കുക സർവത എവിടെയായിരുന്നാലും സർവത അസ്യ അത്തരം അപരാധികളെ ച മദ്ഭയ എന്നെ ഭയപ്പെടണം. സാധൂന സത്യസന്ധരായവരുടെ ഭദ്രം സർവമംഗളം ഏവ നിശ്ചയമായും സ്യാത് ഭവിക്കും. അസാധു സത്യസന്ധരല്ലാത്ത പോക്കിരികൾ ദമനെ നിയന്ത്രിച്ചു ഹൃദയ പ്രകാരം പ്രവർത്തിച്ച് ഭക്തി വേദാന്ത സംശയ പ്രവർത്തിച്ച് നിരപരാധികളായ മൃഗങ്ങളെ ദ്രോഹിക്കുന്നവർ ആരായാലും അവർ പ്രപഞ്ചത്തിൽ എവിടെയായിരുന്നാലും നിശ്ചയമായും എന്നെ ഭഗവാനെ ഭയപ്പെടണം. സത്യനിഷ്ഠയില്ലാത്ത ഖലന്മാരെ അടിച്ചമർത്തുക വഴി ഒരുവൻ സ്വയം അറിയാതെ നിരപരാധികളും നിഷ്കളങ്കരുമായ ജീവികൾക്ക് നന്മ ചെയ്യുന്നു. അപ്പോൾ നിരപരാധികളായിട്ടുള്ള ജീവികളെ ദ്രോഹിക്കുന്ന വ്യക്തി അവര് ആരായാലും തന്നെ ആരെ ഭയപ്പെടണം എന്നാണ് പറയുന്നത്? ഭഗവാനെ ഭയപ്പെടണം. കാരണം സത്യനിഷ്ഠയില്ലാത്ത ഖലന്മാരെ അടച്ചമർത്തുക വഴി ഒരുവൻ സ്വയം അറിയാതെ നിരപരാധികളും നിഷ്കളങ്കരുമായ ജീവികൾക്ക് നന്മ ചെയ്യുന്നു. ഇപ്പോ അങ്ങനെയുള്ള തെറ്റ് ചെയ്യുന്ന ആളുകളെ ശിക്ഷിക്കുക വഴി നമ്മള് നിഷ്കളങ്കരായ ജീവികൾക്ക് നന്മ ചെയ്യാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു തെറ്റല്ലാതെ, അതായത് ഇത്തരത്തിലുള്ള കാള പശു പോലെയുള്ള മൃഗങ്ങളെ ഉപദ്രവിക്കുന്നവരെ ശിക്ഷിക്കുന്നത് അല്ലെങ്കിൽ അവരെ വധിക്കുന്നത് ഒരു തെറ്റല്ല. അവര് നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾക്കും നിരപരാധികളായിട്ടുള്ളവർക്കും നന്മ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഭക്തി വേദാന്ത സംശയം പ്രതിപാദിച്ച് ഭീരുക്കളും ചുണകെട്ടവരും ബലഹീനരും ക്ലീബന്മാരുമായ ഭരണത്തലവന്മാരുടെ കാരണത്താൽ സത്യനിഷ്ഠയില്ലാത്ത ഖലന്മാർ നീചന്മാർ രാജ്യത്ത് തഴച്ചു വളരുന്നു. എല്ലാ തരത്തിലുള്ള ചതിയന്മാരായ തെമ്മാടികളെയും നിയന്ത്രിക്കാൻ തക്ക ശക്തി ഭരണത്തലവന്മാർക്ക് ഉണ്ടാകുന്ന പക്ഷം രാജ്യത്തിന്റെ ഒരു ഭാഗത്തും തെമ്മാടികൾ തഴച്ചു വളരുകയില്ല. പക്ഷെ ഈ പറയുന്നത് ഇന്നത്തെ കാലത്ത് പ്രാക്ടിക്കൽ ആവില്ല അല്ലെ? എന്തുകൊണ്ടാണ്? നമ്മൾ ഒരാളുടെ ഔദാര്യം സ്വീകരിച്ചിട്ട് നമുക്ക് ഒരാളെ ശിക്ഷിക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലെ? അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഈ ഒരു ചതിയന്മാരായിട്ടുള്ള ആളുകൾ കൂടുതൽ വർദ്ധിക്കുന്നത്. കാരണം അവരുടെ വോട്ട് കൊണ്ടാണ് ഞാൻ ഭരണകർത്താവായിട്ടുള്ളത്. അപ്പൊ എനിക്ക് എന്ത് വേണം? അവരെ പ്ലീസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് തെറ്റ് ചെയ്യുന്നവരെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റാതായി പോകുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ ഭരണത്തലവന്മാർക്കോ അവരെ ശിക്ഷിക്കാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ഔദാര്യത്തിലാണ് ഞങ്ങളുടെ പൊസിഷനിൽ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഈ ഒരു കാര്യം ആർക്കുണ്ടായിട്ടില്ല? പരീക്ഷിത് മഹാരാജാവിനോ അല്ലെങ്കിൽ യുധിഷ്ഠിര മഹാരാജാവിനോ ഉണ്ടായിട്ടില്ല അല്ലെ? ആരും തെരഞ്ഞെടുത്ത ഒരു ഭരണാധികാരി ആയിരുന്നില്ല. ഭഗവാനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളായിരുന്നു അവർക്ക്. തെമ്മാടികളെ മാതൃകാപരമായി ശിക്ഷിക്കുമ്പോൾ സർവ്വ നന്മകളും താനേ വന്നു ചേരുന്നു. മുമ്പ് പ്രസ്താവിച്ചതുപോലെ രാജ്യത്തെ ശാന്തരും സമാധാനപ്രിയരും നിരപരാധികളും നിഷ്കളങ്കരുമായ പ്രജകൾക്ക് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും നൽകേണ്ടത് രാജാവിന്റെ അഥവാ ഭരണത്തലവന്റെ പ്രഥമ കർത്തവ്യമാകുന്നു. ഭഗവത് ഭക്തർ സ്വാഭാവികമായി തന്നെ ശാന്തരും സമാധാനപ്രിയരും നിരപരാധികളും നിഷ്കളങ്കരുമായ പ്രജകൾക്ക് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും നൽകേണ്ടത് രാജാവിന്റെ അഥവാ ഭരണത്തലവന്റെ പ്രഥമ കർത്തവ്യമാണ്. ഭഗവത് ഭക്തർ സ്വാഭാവികമായി തന്നെ ശാന്തരും വന്നിട്ടുണ്ട്. ആകയാൽ ഏവരെയും ഭഗവത് ഭക്തരായി മാറ്റിയെടുക്കേണ്ടത് രാജ്യത്തിന്റെ പ്രഥമ കർത്തവ്യമാണ്. അപ്പൊ അതാണ്
വളരെ ഇമ്പോർട്ടന്റ് കാര്യം. അതായത് രാജ്യത്ത് എങ്ങനെയാണ് സമാധാനം നിലനിർത്തുക എന്നുള്ളതാണ് ഇവിടെ ശില പ്രഭുപാദ്രി പറയുന്നത്. ഭഗവാന്റെ ഭക്തരാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? അവർ മാക്സിമം എന്താണ് സത്വഗുണത്തിലായിരിക്കും, അതുപോലെ വിശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്ന ആ ഒരു ഗുണത്തിലായിരിക്കും അവരുണ്ടാവുക അല്ലെ. സത്വഗുണത്തിലും വിശുദ്ധ സത്വഗുണത്തിലുള്ള ആളുകളായിരിക്കും. അപ്പൊ അവര് സ്വാഭാവികമായിട്ടും എന്താണ് ശാന്തരായിരിക്കും, സമാധാനപ്രിയരായിരിക്കും, നിഷ്കളങ്കരായിരിക്കും അല്ലെ. അവർക്ക് തെറ്റ് ചെയ്യാൻ യാതൊരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോ എല്ലാവരെയും നല്ലവരാക്കാൻ എന്താ വഴി? എല്ലാവരെയും ഭഗവാന്റെ ഭക്തിയിലേക്ക് കൊണ്ടുവന്നാൽ മതി അല്ലെ. എല്ലാവരെയും ഭക്തന്മാരാക്കി കഴിഞ്ഞാല് രാജ്യത്ത് സമാധാനവും സന്തോഷവും നിലനിൽക്കും. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. നമ്മൾ എല്ലാവരെയും ചേഞ്ച് ചെയ്യേണ്ടത് അവരിൽ കൃഷ്ണാബോധം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്രകാരമായാൽ പൗരന്മാർ താനേ ശാന്തപ്രിയരും സമാധാനപൂർണരും നിരപരാധികളും പരിശുദ്ധരുമായി തീരും. പിന്നീട് രാജാവിന്റെ ഏക കർത്തവ്യം ഖലന്മാരെ നിയന്ത്രിക്കുക അഥവാ അടിച്ചമർത്തുക മാത്രമായിരിക്കും. അത് മാനവ സമുദായത്തിലുടനീളം ശാന്തിയും സമാധാനവും സ്വൈര്യൈക്യവും കൊണ്ടുവരും. അപ്പോ കുറച്ചു പേരുണ്ടാവും അല്ലെ ഇതുപോലെ തെറ്റ് ചെയ്യുന്നവര്. അപ്പൊ അങ്ങനെയുള്ള ഖലന്മാരായിട്ടുള്ള ആളുകളെ അടിച്ചമർത്തുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമേ ആർക്കുണ്ടാവുള്ളൂ? പിന്നെ രാജാവിന് ഉണ്ടാവുള്ളൂ. എല്ലാവരും ഭക്തന്മാരായി കഴിഞ്ഞാൽ ഇതിൽ വരാത്ത കുറച്ചു പേര് മാത്രമാണ് ഇതുപോലെ തെറ്റ് ചെയ്യുന്ന രാക്ഷസീയ സ്വഭാവമുള്ള ആളുകൾ ചിലതുണ്ടാവും അല്ലെ. അപ്പൊ അവരെ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കും? രാജാവിന് സാധിക്കും. പക്ഷെ ഇന്നത്തെ ഭരണകൂടം എന്താണ് ചെയ്യുന്നത്? ആരെയും ഭക്തന്മാരാവാൻ അനുവദിക്കുന്നില്ല അല്ലെ. എല്ലാവരെയും മതേതരത്വം പറഞ്ഞ് ഭക്തിയിലേക്ക് വരാൻ അനുവദിക്കാതെ പല പല നിയമങ്ങൾ കൊണ്ടുവന്ന് പലതരത്തിൽ എല്ലാവരെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ എന്താ സംഭവിക്കുന്നത്? തെറ്റ് ചെയ്യുന്നവര് അതിൽ ലൂപ്ഹോൾ ഉണ്ടാക്കിയിട്ട് പുറത്ത് കടക്കുകയാണ് ചെയ്യുന്നത്. അവരാരും ശിക്ഷിക്കപ്പെടുന്നില്ല. ചെറിയ ചെറിയ തെറ്റുകൾ, കള്ളന്മാര് എന്താണ് ചെറിയ വിശക്കുമ്പോ എന്തെങ്കിലും ഭക്ഷണം മോഷ്ടിച്ചവരെയോ ഇവർക്ക് ശിക്ഷിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ വലിയ വലിയ കള്ളന്മാരൊക്കെ സ്വതന്ത്രമായിട്ട് നടക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ അനാഗസ്വിഹ ഭൂതേഷു യസ്കൃന്നിരങ്കുശഃ ആഹർത്താസ്മി ഭുജം സാക്ഷാത് മർത്യസ്യാപി സംഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനാഗസ്വിഹ ഭൂതേഷു ആഗസ്ത്രിന്നിരങ്കുശഃ ആഹർത്താസ്മി ഭുജം സാക്ഷാത് അമർത്യസ്യാപി സംഗതം. അനാഗസു ഇഹ നിരപരാധികളായ ഭൂതേഷു ജീവികൾക്ക്, ജീവാത്മാക്കൾക്ക് വ്യക്തി കൃത് അപരാധം ചെയ്യുക, ദ്രോഹിക്കുക, നിരങ്കുശഃ പുതുതായി അധികാരം ലഭിച്ച അക്രമിയായ ഒരുവൻ, അഹർത്താസ്മി ഞാൻ ജനിപ്പിക്കും, ഭുജങ്ങൾ സാക്ഷാത് നേരിട്ട്, അമർത്യസ്യ അഭി ഒരു ദേവനാണെങ്കിൽ പോലും, അംഗതം കവചകുണ്ടലങ്ങളോടു കൂടി സർവ അലങ്കാര വിഭൂഷിതനായ, അമർത്യസ്യ അഭി അംഗതം സർവവിധ ആയുധങ്ങളും ഏന്തി കവചം ധരിച്ച ദേവനാണെങ്കിൽ പോലും. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാത്തി ചെയ്യും. സർവാലങ്കാര വിഭൂഷിതനായി സർവവിധ ആയുധങ്ങളും ഏന്തി കവചധാരിയായ സ്വർലോക ദേവനാണെങ്കിൽ പോലും നിരപരാധികളും നിഷ്കളങ്കരുമായവരെ ദ്രോഹിക്കുന്നവനെ നിശ്ചയമായും ഞാൻ നശിപ്പിക്കും. പരീക്ഷിത് മഹാരാജാവ് വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹം പറയാണ്, സർവ്വ അലങ്കാര വിഭൂഷിതനായിട്ടുള്ള ഒരു ദേവനാണ്, അധികാരങ്ങൾ മുഴുവനുള്ള അല്ലെ, ദേവേന്ദ്രൻ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരാളാണ് ഭഗവാനെ ഇങ്ങനെ 3 കാല് ഇല്ലാത്തവനാക്കി മാറ്റിയതെങ്കിൽ ആ വ്യക്തിയെ പോലും ഞാൻ നശിപ്പിക്കും. അത്രയും എന്താണ് ആർജവം എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി അല്ലെ, ഒരു പേടിയില്ല, ആരെയും പേടിയില്ല. തെറ്റ് ചെയ്തത് ആരായാലും അവരെ ഞാൻ ശിക്ഷിക്കും എന്ന് പറയാണ് പരീക്ഷിത് മഹാരാജൻ. മെസ്സി ഭക്തി വേദാന്ത സംശയ പ്രഭുപാക്കി ചെയ്യും. മനുഷ്യരെക്കാൾ ദീർഘകാലം ആയുസ്സുള്ളവരാകിയാൽ സ്വർലോകവാസികളെ അമരർ അഥവാ മരണമില്ലാത്തവർ എന്ന് വിളിക്കുന്നു. പരമാവധി 100 വർഷം മാത്രം ആയുസ്സുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ഉപരിയായ ജീവിത കാലയളവ് നിശ്ചയമായും മരണമില്ലാത്ത ഒന്നായി കരുതപ്പെടാവുന്നതാണ്. അപ്പോ ഇവിടെ ശ്ലോകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് അമർത്യസ്യാപി അമർത്യ. അതാണ് ഇവിടെ ശ്രീ പ്രഭുപാന്തര് പറയുന്നത്. അമർത്യ പറഞ്ഞു കഴിഞ്ഞാല് മരണമില്ലാത്തവർ എന്നാണ് അർത്ഥം. പക്ഷെ മരണമില്ലാത്തവരായിട്ട് ആരും ഇല്ല എന്ന് നമുക്കറിയാം അല്ലെ. ബ്രഹ്മാവിന് പോലും
മരണം ഉണ്ടെന്നാണ് പറയുന്നത്. അത് 100 വയസ്സ് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ 100 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവ് പോലും മരണപ്പെടും. അപ്പൊ മരണമില്ലാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ പ്രായേണ, അതായത് കമ്പാരിറ്റീവ്ലി മനുഷ്യരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ദേവന്മാർക്ക് ആയുസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അവരെ അമരർ അഥവാ മരണമില്ലാത്തവർ എന്ന് പറയുന്നു. ലോങ് ലൈഫ് ഉണ്ട് അവർക്ക്, അതുകൊണ്ട് അവരെ മരണമില്ലാത്തവർ എന്നാണ് ഇവിടെ ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. ദൃഷ്ടാന്തമായി ബ്രഹ്മലോകത്ത് ഒരു ദിനം എന്നത് 43 ലക്ഷം മൾട്ടിപ്ലൈഡ് ബൈ 1000 സൗരവർഷങ്ങളാണെന്ന് നാം ഭഗവത്ഗീതയിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതുപോലെ മറ്റു ലോകങ്ങളിൽ ഒരു ദിനം എന്നത് ബ്രഹ്മലോകത്തിലെ 6 മാസങ്ങളായി ഗണിക്കപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല ആ ലോകങ്ങളിലെ നിവാസികളുടെ ആയുസ് അത്തരം 10 കോടി വർഷങ്ങളാകുന്നു. ഭൗതിക ലോകത്ത് ആരും അമൃതരല്ലെങ്കിലും മനുഷ്യരുടെ ആയുസിനെ അപേക്ഷിച്ച് ഉന്നത ലോകങ്ങളിലെ നിവാസികളുടെ ആയുസ് അനേകം മടങ്ങ് അധികമാകിയ ആ ലോകങ്ങളിലെ നിവാസികളെ സാങ്കല്പികമായി അമൃതർ എന്ന് വിശേഷിപ്പിക്കുന്നു. 100% മരണം ഇല്ലാത്തത് കൊണ്ടല്ല അവരെ അങ്ങനെ വിളിക്കുന്നത്. പക്ഷെ നമ്മളെ അപേക്ഷിച്ച് അവരെന്താണ്, അമരന്മാര് തന്നെയാണ്, അല്ലെ, മരണമില്ലാത്തവർ തന്നെ പറയാം. കാരണം നമ്മുടെ ലൈഫിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്ര ആയുസ് കൂടുതലുള്ളവരാണ്. അപ്പൊ ദേവന്മാരെന്ന് പറയുന്നത് അവർക്ക് ആയുസ് ഒരുപാട് കൂടുതലാണ്. നിരപരാധികളായവരെ ഉപദ്രവിക്കുന്ന പക്ഷം അത്തരം സുർലോകവാസികളെ പോലും പരീക്ഷിത് മഹാരാജാവ് വെല്ലുവിളിച്ചിരുന്നു. ഭരണത്തലവൻ അഥവാ രാജാവ് അത്രയ്ക്കും ആയിരിക്കണമെന്ന് ഇത് അർത്ഥമാക്കുന്നു. എങ്കിൽ മാത്രമേ ശക്തരായ അപരാധികളെ ശിക്ഷിക്കാൻ തക്ക നിശ്ചയദാർഢ്യമുള്ളവനായിരിക്കുകയുള്ളൂ. ഭഗവത് സംഹിതയെ നിന്ദിക്കുന്ന അപരാധിയെ നിശ്ചയമായും ശിക്ഷിക്കുമെന്നത് രാജാവിന്റെ അഥവാ ഭരണത്തലവന്റെ മൂലതത്വമായിരിക്കണം. അപ്പോ ഇത് എല്ലാവരും ഫോളോ ചെയ്യേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെ? എല്ലാ ഭരണകർത്താക്കൾക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പരീക്ഷിത് മഹാരാജാവ് ഉന്നതമായ കഴിവുള്ള ആളാണെങ്കിൽ പോലും അവരെ പോലും വെല്ലുവിളിക്കാനുള്ള കഴിവുണ്ടായിരുന്നു ആർക്ക്? പരീക്ഷിത് മഹാരാജാവിന്. ഒരു ഭരണകർത്താവ് എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? ഇത്രയും അതിശക്തനായിരിക്കണമെന്ന് അർത്ഥമാക്കുന്നു. എങ്കിൽ മാത്രമേ ശക്തരായ അപരാധികളെ ശിക്ഷിക്കാൻ തക്ക നിശ്ചയമാർഗ്യം ഉള്ളവനായിരിക്കുകയുള്ളൂ. അപ്പൊ ആ വ്യക്തിക്ക്, അതായത് രാജാവിന് ഈ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കണമെങ്കിൽ എത്ര വലിയ ഹയർ പൊസിഷനിൽ ഇരിക്കുന്ന ആളായിക്കോട്ടെ, എന്റെ ജോലി ഇല്ലാതെ ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ ഈ പൊസിഷനിൽ ഞാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അയാളെ ഞാൻ ശിക്ഷിക്കും എന്ന് പറയാനുള്ള ഒരു ബോൾഡ്നെസ് ആർക്കുണ്ടാവണം? ഒരു ഭരണകർത്താവിന് ഉണ്ടാവണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവത് സംഹിതയെ നിന്ദിക്കുന്ന അപരാധിയെ നിശ്ചയമായും ശിക്ഷിക്കുമെന്നത് രാജാവിന്റെ അഥവാ ഭരണത്തലവന്റെ മൂലതത്വമായിരിക്കണം. ഒരു ഭരണകർത്താവിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് അത്. അതായത് ഭഗവാന്റെ നിയമസംഹിതയെ എതിർക്കുന്ന ആരായാലും അതിന് ഞാൻ ശിക്ഷ കൊടുത്തിരിക്കും എന്ന് പറയാനുള്ള ഒരു ബോൾഡ്നെസ് ആ ഒരു ഭരണത്തലവൻ ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा।